ഹായ് ഫ്രണ്ട്സ്, എസ്ര സ്വാദിഷ്ട വിഭവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു കാരറ്റ് അലുവ ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. ഞാൻ എന്നും ഉണ്ടാക്കുന്ന രീതിയല്ല, ഇന്ന് സ്പെഷ്യലായിട്ടാണ്, സ്പെഷ്യൽ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ആണെങ്കിൽ ടൗണിൽ ഇഷ്ടം പോലെ കാരറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്, നല്ല ചുവന്ന കാരറ്റ് നമുക്ക് കിട്ടാനുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു കാരറ്റ് അലുവ ഉണ്ടാക്കാം സ്പെഷ്യൽ രീതിയിൽ നിന്ന്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കഷ്ടിച്ച് ഒരു കിലോളം പിന്നെ കാരറ്റ് എടുത്തിട്ടുണ്ട്. അതിന് ഞാനൊന്ന് ഈ പിന്നെ നമ്മൾ കഴുകിയാലും ഇതിൻ്റെ അടിയിലൊക്കെ മണ്ണും പൊടിയൊക്കെ ഉണ്ടാവില്ലേ, അന്നേരം ഞാൻ രണ്ട് തലയും കട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് തലയും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ തൊലി ഒന്ന് പതുക്കെ ഇങ്ങനെ ഒന്ന് കളഞ്ഞ് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കഴിച്ച് തരാം. ഓക്കെ, നമ്മുടെ കാരറ്റ് പിന്നെ ഇങ്ങനെ നല്ല പോലെയൊക്കെ തൊലി കളഞ്ഞ് ഇങ്ങനെ ഇത്രയും വൃത്തിയായി. ഇനി നമുക്കത് പിന്നെ മുറിച്ച് കഴിഞ്ഞ് ഞാൻ കുറച്ച് ബാക്കിയും കൂടി ഉള്ളൂ. ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് മുറിച്ച് നിരിടാം. നമ്മളെ കാരറ്റ് എല്ലാം മുറിച്ച് പിന്നെ റെഡി ആയി കഴിഞ്ഞു. ഇനി നമ്മളിത് വേവിക്കാൻ വയ്ക്കാം. അതിനായിട്ട് ഈ കഷ്ണം നികക്കിയ വെള്ളം ഒഴിക്കാം. ഇത്രയും വെള്ളം ഒഴിച്ച് നമ്മളിത് വേവിക്കാൻ വയ്ക്കുകയാണ്. അപ്പം കഷ്ണങ്ങള് നമ്മളെ കുക്കറിലിട്ടു. ഇനി ഇതൊന്ന് വേവട്ടെ, വെന്ത് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പം നമ്മളെ പിന്നെ കാരറ്റ് വെന്തു തോന്നുന്നു, വെന്ത് കഴിഞ്ഞാൽ ഒന്ന് നോക്കാം. കഷ്ണം എടുത്തിട്ട് ഒന്ന് വെന്തോന്നു. ആ വെന്ത് കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ. ഇനി നമുക്കിത് ഒരു അരിപ്പയിലേക്ക് ഊറ്റി ഈ വെള്ളം അവിടെ തിന്നോട്ടെ, നമുക്ക് ആവശ്യം വരും. ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. അപ്പൊ നമ്മുടെ പിന്നെ കാറ്റിലെ വെള്ളമെല്ലാം പോയി പിന്നെ തണുത്തു. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണേ. അപ്പൊ അരച്ചെടുക്കുന്ന നേരത്ത് നമ്മളിതിൽ വെള്ളം കൂട്ടുകയൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ അരച്ചെടുത്താൽ മതി. അരച്ചെടുക്കട്ടെ. അപ്പൊ നമ്മളെ പിന്നെ പാൻ പിന്നെ പാന് ചൂടായി. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടാവട്ടെ. അപ്പൊ പിന്നെ നമ്മള് നെയ്യും ചൂടായി. ഇനി നമ്മൾക്കൊണ്ട് അരച്ചു വെച്ചത് ഇങ്ങനെ അത്രയും നൈസ് ആയിട്ട് അരക്കണം. ഇതിൽ കഷ്ണം ഒന്നും തന്നെ പാടില്ല, ഇങ്ങനെ അരച്ചെടുക്കണം കേട്ടോ. അപ്പൊ ഇനി നമ്മളിത് ചീഞ്ചട്ടിയിൽ കഴിക്കാൻ പോകുന്നു. ചീഞ്ചട്ടിയിൽ ഒഴിച്ചിട്ട് നമ്മളിതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. പിന്നെ കാരറ്റ് അലുവയിലേക്ക് ചേർക്കാനായിട്ട് പിന്നെ നാല് സ്പൂണ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടി എടുത്തു. അതിലേക്ക് നമ്മൾ കാരറ്റ് വേവിച്ച് വെച്ച വെള്ളം ഉണ്ടായിരുന്നില്ലേ, ആ വെള്ളം ആവശ്യത്തിന് ഒഴിക്കും. ആവശ്യത്തിന് ഒഴിച്ചിട്ട് നമ്മൾ ഇളക്കി കൊടുക്കും കട്ട കട്ടാതെ. ചൂടി വെള്ളം വേണം. ഇനി നമുക്കത് നമ്മള് അടുപ്പത്ത് വെച്ച ഈ അരിവയുടെ കൂട്ടിലേക്ക് ഒഴിക്കാം. ഇനി നമ്മളത് ഇളക്കി ഇതിലേക്ക് തന്നെ നമ്മൾ പഞ്ചസാര പിന്നെ നാല് സ്പൂണ് പഞ്ചസാര എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയും മധുരം ആവശ്യം വെച്ചാൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് ഇടാം. അതോടുകൂടി തന്നെ ഞാൻ ഇതിലേക്ക് ഏലക്കാപ്പൊടി ഇടുന്നുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി റെഡിയാക്കി എടുക്കാം.
ഇതിന് കളറ് വേണ്ട ഒരു കമ്പനി കളറൊക്കെ ചേർക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് കളറ് ചേർക്കേണ്ട ആവശ്യമൊന്നും വേണ്ടില്ല, ഉള്ള കളറ് മതി. അപ്പൊ ഇതിന് ഞാൻ നല്ലോണം ഇളക്കി യോജിപ്പിച്ച് റെഡിയാക്കി എടുക്കട്ടെ. ഞാന് കാഷ്നട്ട് പൗഡർ ആക്കിയിട്ടില്ല, കുറച്ചൊരു കഷ്ണമൊക്കെ ആയിട്ട് അങ്ങനെ അതും കൂടി ചേർക്കുന്നുണ്ട്. യോജിപ്പിക്കട്ടെ. നമ്മളെ പിന്നെ കാരറ്റ് അരുവ ഒരുവിധം പിന്നെ കുറുകി റെഡി ആയി വന്നിട്ടുണ്ട്. ഇങ്ങനെ വരണം, ഇങ്ങനെ വരണമെന്ന് ഭയങ്കര നമുക്ക് പിന്നെ പാത്രത്തിലേക്ക് മാറ്റാൻ പറ്റും. കണ്ടില്ലേ ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് വരണം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് പരത്താം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ശകലം നെയ്യ് പരത്തണം. നെയ്യ് പരത്തി നമുക്ക് നമ്മളീ പാത്രത്തിലേക്ക് ഇത് ഈ നമ്മൾ ഈ നെയ്യ് പരത്തിയ പാത്രമല്ലേ, അതിലേക്ക് നമുക്ക് ഇത് ഒഴിക്കാം. അത് ഒഴിച്ചിട്ട് ഇനി നമ്മളത് പരത്തണം. പരത്തി റെഡിയാക്കി ഇങ്ങനെ പരത്തി നമ്മള് പിന്നെ ഇത് ചൂടാറാൻ വെക്കണം. നമ്മൾ ഇവിടെ ഇരുന്ന് ചൂടാറട്ടെ, ചൂടാറിയിട്ട് കാണിച്ചു തരാം. ഇവിടെ പിന്നെ കാരറ്റ് അലുവ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. തണുക്കാൻ പറ്റിയിരുന്ന തണുത്ത് എല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം, നല്ല ടേസ്റ്റിയാണ് ഈ സാധനം കേട്ടോ. നമുക്കിതൊന്ന് മുറിക്കാം. ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് ഏത് ആകൃതിയിൽ വേണമെങ്കിൽ നമുക്ക് മുറിച്ചെടുക്കാം. കുറച്ച് വലുതാക്കി മുറിച്ചെടുത്തെന്ന് മാത്രം. പിന്നെ ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് കഴിക്കാം, നല്ല ടേസ്റ്റിയാണ്. എന്താ വെച്ചാൽ പിന്നെ കാഷ്നട്ടും ഏലക്കാപ്പൊടിയും പഞ്ചസാര എല്ലാം കൂടിയിട്ട് നല്ല ടേസ്റ്റിയാണ്. നിങ്ങൾ ഇതേമാതിരി ഉണ്ടാക്കി നോക്കണം. ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കണം, എന്നിട്ട് കഴിക്കുക, നല്ല ടേസ്റ്റിയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. നിങ്ങൾക്കൊക്കെ അത് ഒരുപാട് ഇഷ്ടമാകും കേട്ടോ, നല്ല ടേസ്റ്റിയാണ്, കഴിച്ചു നോക്കൂ. അടുത്ത് ഞാനൊരു വീഡിയോ ആയി വരുന്നവരെ പിന്നെ നിങ്ങൾ എൻ്റെ ഈ പിന്നെ ഇതിന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഓൾ ബട്ടണും ഒന്ന് അമർത്തണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബും ചെയ്യണം. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയി ഞാൻ വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഓക്കെ, താങ്ക് യു, ബൈ.